നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് സന്ദീപ്. RevAtlas മലയാളത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ റിയൽമിയുടെ C20 സീരീസ്, അതായത് C20, C21 ആൻഡ് C25 മൂന്ന് ഡിവൈസസ് ആണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ബേസിക് വേരിയൻ്റ് ആണ് C20 എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ബെല്ലൈക്കൺ അമർത്താൻ, നോട്ടിഫിക്കേഷൻസ് മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടി. ഓൾസോ നമ്മളൊരു ഗിവ് അവേ ചെയ്യുന്നുണ്ട് പീട്രോണിൻ്റെ ബേസ് ബഡ്സ് പ്രോന്. അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷൻ ലിങ്കും നമ്മൾ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. ദയവായി പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോ തുടങ്ങാം. ബോക്സ് വളരെ സിമിലർ റിയൽമി ബ്രാൻഡിങ് ആണ്. സീരീസിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ സിംപ്ലിസിറ്റിയാണ്. ലോവർ എൻഡ് ആണ് പ്രൈസ് സെഗ്മെൻറ്റ് ഓവറോൾ. അപ്പോൾ അധികം ഫാൻസി ഒരു പാക്കേജിങ് ഒന്നും എക്സ്പെക്ട് ചെയ്യേണ്ട. ആൻഡ് ഇതിലും അങ്ങനെ തന്നെ കിട്ടുന്നു. അപ്പോൾ ഇതിൻ്റെ ഫീച്ചർ ഹൈലൈറ്റ്സ് ഇവിടെ തന്നെ കാണാം. ഹീലിയോ G35 ചിപ്സെറ്റ്, 2+32 GB ഓഫ് സ്റ്റോറേജും റാമും, 8 MP AI ക്യാമറ, 5000 mAh ബാറ്ററി, 6.5-inch ഡിസ്പ്ലേ ആൻഡ് ട്രിപ്പിൾ കാർഡ് സ്ലോട്ട്. ആൻഡ് ഇത് രണ്ട് ഡിഫറെൻറ്റ് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഒരു കൂൾ ഗ്രേ ആൻഡ് കൂൾ ബ്ലൂ. നമുക്ക് കിട്ടിയിരിക്കുന്ന ബ്ലൂ ആണ്. ആൻഡ് ഇത് ഒരു സിംഗിൾ വേരിയൻറ്റ് വരുന്നുള്ളൂ, 2+32 മാത്രമേ വരുന്നുള്ളൂ. ആൻഡ് ഇതിൻ്റെ സക്സസർ ആസ് ഇൻ ഇത് ആക്ച്വലി C11 സക്സസറാണെന്ന് പറയാം. ആൻഡ് മറ്റേ C21 ആണെങ്കിൽ C12 സക്സസറും, നമ്മുടെ C25 ആണെങ്കിൽ C15 സക്സസറുമാണെന്ന് പറയാം. അപ്പോൾ ഇതിൻ്റെ ബോക്സിൽ എഴുതിയിരിക്കുന്ന MRP എന്ന് പറഞ്ഞാൽ 7,999 ആണ്. അപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി C11 എന്ന് പറഞ്ഞ ഡിവൈസ് അവർ പ്രൈസ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 6,999 ആണ്. അപ്പോൾ ഞാൻ മോറലെസ് സിമിലർ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നു. മേ ബി ജസ്റ്റ് ഒരു ലോഞ്ച് ഓഫറായിട്ട് കുറച്ചും കൂടി ചീപ്പറായിട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഇത് തുറന്ന് നോക്കാം എന്താണ് ബോക്സിൻ്റെ അകത്തുള്ളതെന്ന്. അപ്പോൾ ആദ്യം നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ സിം ഇജക്ടർ പിൻ, കുറച്ച് ഡോക്യുമെൻറ്റേഷൻ ആൻഡ് സാർ വാല്യൂ കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. ആൻഡ് ഇന്ത്യയിലെ സാർ വാല്യൂ എന്ന് പറയുന്നത് 0.982 ആണ് ഹെഡിന്, ആൻഡ് 0.497 ആണ് ബോഡിക്ക്. ജനറലി ഒരു കേസ് വരാറില്ല ഈ ലോവർ ആൻഡ് പ്രൈസ് സെഗ്മെൻറ്റിൽ എസ്പെഷ്യലി, കാരണം ഒന്നാമത് പ്ലാസ്റ്റിക് ആണ്. അതുമാത്രമല്ല പിന്നെ നമുക്ക് കുറച്ചൊരു പ്രൈസ് കട്ടിങ് ഒരു ഇതായിട്ട് അവർ കേസ് തരാറില്ല. അപ്പോൾ ഇതിലും ഒരു കേസ് കിട്ടുന്നില്ല. ആൻഡ് ഇതാണ് കൂൾ ബ്ലൂ എന്ന് പറഞ്ഞ കളർ. ഇതുപോലെ ഒരു കൂൾ ഗ്രേ കളറും കിട്ടുന്നുണ്ടായിരുന്നു വേറെ ഒരു വേരിയൻ്റ് ആയിട്ട്. എന്തായാലും നമുക്ക് വേറെ എന്തുണ്ടെന്ന് നോക്കാം. നമുക്കൊരു വാൾ ചാർജർ വരുന്നുണ്ട്. ആൻഡ് ഇത് 10 വാട്ടാണ്, 10 വാട്ട് ചാർജറാണ് വരുന്നത്. ആൻഡ് ഒരു മൈക്രോ USB ടു USB Type-A കേബിളും വരുന്നുണ്ട്. ഇത് നമുക്ക് ഫോൺ ബൂട്ടപ്പ് ചെയ്ത് നോക്കാം എന്താണ് ഫീച്ചേഴ്സ്, എങ്ങനെയുണ്ട് സ്പെസിഫിക്കേഷൻസ് ആൻഡ് എന്താണ് ഫസ്റ്റ് ഇംപ്രഷൻസ്. അപ്പോൾ ഇതാണ് റിയൽമി C20 എന്ന് പറഞ്ഞ ഡിവൈസ്. ഫ്രണ്ടിൽ നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഒരു 720p ഡിസ്പ്ലേ ആണ്, 6.5-inch ഡിസ്പ്ലേ ആൻഡ് ഒരു വാട്ടർ ഡ്രോപ്പ് നോച്ചാണ് കിട്ടുന്നത്. ബെസൽസ് ആക്ച്വലി എസ്പെഷ്യലി ചിന്നിൻ്റെ അവിടെ കുറച്ച് ഹയർ ആണ്, പക്ഷേ ഈ പ്രൈസ് റേഞ്ചിൽ അതാണ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്. ആൻഡ് ഔട്ട് ഓഫ് ദ ബോക്സ് നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ 2+32 GB ആണ് ഈ സ്റ്റോറേജ് വേരിയൻറ്റ്. നമുക്ക് സോഫ്റ്റ്വെയർ നോക്കുമ്പോൾ Android 10 ആണ് ഔട്ട് ഓഫ് ദ ബോക്സ് വരുന്നത്. റിയൽമി UI 1.0 കിട്ടുന്നുണ്ട്. ആൻഡ് 19.6 GB ആണ് വരുന്നത് ഔട്ട് ഓഫ് ദ ബോക്സ്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറേൻ്റെ റെസൊല്യൂഷൻ എനിക്ക് എക്സാക്ട്ലി അറിയില്ല, ഞാൻ ഡെഫിനറ്റ്ലി ഇപ്പോൾ ചെക്ക് ചെയ്തിട്ട് പറയാം. ബട്ട് റിയർ ക്യാമറ റെസൊല്യൂഷൻ എന്ന് പറയുന്നത് 8 MP ആണ് ആൻഡ് ഒരു സിംഗിൾ ക്യാമറയാണ്. അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 2 ക്യാമറ ഉണ്ടെന്ന് കാണിക്കാനാണ്, ബട്ട് സിംഗിൾ ക്യാമറയാണ്. ആൻഡ് ഇതിൻ്റെ പ്രീഡിസസർ എന്ന് പറയാം C11 ആക്ച്വലി ഒരു 13 MP + 2 MP ക്യാമറ ആയിരുന്നു. സെക്കൻഡറി ക്യാമറ അത്രയും വലിയൊരു ഇമ്പോർട്ടൻസ് ഇല്ലെങ്കിലും ഡെഫിനറ്റ്ലി ഫ്രണ്ട് പ്രൈമറി ക്യാമറയ്ക്ക് ആ ഒരു എന്താ പറയുക ഫ്രം 13 MP to 8 MP വന്നത് എന്താണ് എക്സാക്ട്ലി റീസൺ എനിക്കറിയില്ല. എന്താണ് ഇവർ കോസ്റ്റ് കട്ടിങ് ആണോ ഇല്ലയെന്ന്. ബട്ട് ഓവറോൾ സ്റ്റിൽ എനിക്ക് തോന്നുന്നു ബെറ്റർ ടു ആക്ച്വലി ഹാവ് ഹയർ റെസൊല്യൂഷൻ ക്യാമറ, എസ്പെഷ്യലി ഈ ഒരു സെഗ്മെൻറ്റ്. വളരെ ഹൈ MP ഡെഫിനറ്റ്ലി ബെറ്റർ എന്ന് പറഞ്ഞാൽ ലോവർ MP കാരണം ബെറ്റർ ലോ ലൈറ്റ് സെൽഫീസ് ഒക്കെ കിട്ടും, ലോ ലൈറ്റ് സാമ്പിൾ ആൻഡ് ഓവറോൾ നോയ്സ് ലെവൽസും കുറയും. പക്ഷേ ഇതിൽ നോക്കുമ്പോൾ ഇപ്പോൾ 1944/2592 ആൻഡ് 2.2 അപ്പേർച്ചർ. അപ്പോൾ നമുക്കൊരു കാൽക്കുലേറ്റർ എടുക്കാം. ആൻഡ് 1922/92 ഇതൊരു 5 MP ആണ്. 5 MP ഫ്രണ്ട് ക്യാമറ, f2.2 സെൻസർ ആൻഡ് ബാക്കിൽ 8 MP ക്യാമറ വരുന്നുണ്ട്. അകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു 5000 mAh ബാറ്ററിയാണ്. ആൻഡ് നിങ്ങൾ കണ്ട പോലെ മൈക്രോ USB ആണ് ചാർജിങ്, ഹെഡ്ഫോൺ ജാക്ക് വരുന്നുണ്ട്. ആൻഡ് ഇതിൻ്റെ മാക്സിമം ചാർജിങ് സ്പീഡ് എന്ന് പറയുന്നത് 10 watts ആണ്. ആൻഡ് ഓവറോൾ റിയൽമി C സീരീസ് ടൈപ്പ് ഒരു ബ്രാൻഡിങ് ഉണ്ട്. ഈ സ്ക്വയർ ക്യാമറ മോഡ്യൂളും റിയൽമി ഒരു ലൈൻ വരുന്നുണ്ട്. ആൻഡ് ഇത് പ്ലാസ്റ്റിക് ബോഡിയാണ്,
പക്ഷേ നല്ലൊരു മാറ്റ് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ക്രാച്ചസ് അത്ര എളുപ്പം വരില്ല, നല്ല ഗ്രിപ്പും കിട്ടുന്നുണ്ട്, കാണാനും രസമുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് തന്നെയായിരിക്കും ബെറ്റർ ദൻ ദ കൂൾ ഗ്രേ വേരിയൻറ്റ്. കാരണം ബ്ലൂ ആണ് കുറച്ചുകൂടി ക്യാച്ചി, കുറച്ചുകൂടി ക്ലാസി ഒരു കളർ എനിക്ക് തോന്നുന്നു. ആൻഡ് ഇവിടെ ഈ ഒരു എന്താ പറയുക, സ്പീക്കർ കട്ടൗട്ടിൻ്റെ അവിടെ ഒരു സ്ലൈറ്റ് ഒരു ഡിംപിൾ കാണണമെന്ന് പറഞ്ഞാൽ ബേസിക്കലി ഫുള്ളി നമ്മൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് അടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. ആൻഡ് ഓവറോൾ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ് ആൻഡ് ഫീച്ചേഴ്സ് ആയിട്ട് നോക്കുമ്പോൾ വലിയൊരു വ്യത്യാസം വരുന്നില്ല. പ്രീഡിസസറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു പ്രൈസും പ്രാക്ടിക്കലി സെയിം ആയിരിക്കും. കാരണം ചിപ്സെറ്റും മാറിയിട്ടില്ല, ഹീലിയോ G35 ചിപ്സെറ്റ് തന്നെയാണ് വരുന്നത്. ഞാൻ പ്രതീക്ഷിച്ചു ചിലപ്പോൾ ഫിംഗർ പ്രിൻറ്റ് സ്കാനർ ആഡ് ചെയ്യും, പക്ഷേ അതും വന്നിട്ടില്ല. ഇപ്പോഴും നിങ്ങൾ ഇതർ നമ്മുടെ എന്താ സെക്യൂരിറ്റി കോഡോ പാറ്റേണോ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഫേസ് അൺലോക്ക് ഫീച്ചർ ഉണ്ട്, അതായിരിക്കും യൂസ് ചെയ്യേണ്ടത്. ബട്ട് അതർ ദൻ ദാറ്റ് വേറെ ഒരു വലിയ ചേഞ്ച് ഞാൻ കണ്ടിട്ടില്ല. ബേസിക്കലി നമുക്ക് ഇപ്പോഴും 2.4 GHz വൈഫൈ ആണ്, ഇപ്പോഴും ഫിംഗർ പ്രിൻറ്റ് സ്കാനർ ഇല്ല. ഇപ്പോഴും ഓവറോൾ ഈ ഒരു പ്രൈസ് സെഗ്മെൻറ്റ് ഡീസൻറ്റ് ഡിവൈസ് എന്ന് പറയാം, ബട്ട് ഒരു മേജർ അപ്ഗ്രേഡ് വരുന്നില്ല. ഇൻഫാക്റ്റ് ഒരു ഡൗൺ ഗ്രേഡ് തന്നെയാണ് വരുന്നത് ക്യാമറ വൈസ്. അറ്റ്ലീസ്റ്റ് റെസൊല്യൂഷൻ നോക്കുമ്പോൾ ചിലപ്പോൾ ക്വാളിറ്റി ഇമ്പ്രൂവ് ആയിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയില്ല. ബട്ട് ഈ ഒരു പ്രൈസ് സെഗ്മെൻറ്റിൽ സ്റ്റിൽ ഒരു ഡീസൻറ്റ് ഓഫറിംഗ് ആണെന്ന് തോന്നുന്നു. എന്തായാലും വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ എഴുതുക. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ഗിവ് അവേയിൽ പങ്കെടുക്കാനും മറക്കണ്ട.